പ്രത്യേകమైన వందనాలు తెలియజేస్తూ ఉన్నాను. ക്രിസ്തുവിൽ പ്രിയരെ, നിങ്ങൾ ഏവർക്കും കർത്താവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. దేవుని మహాకృపను బట్టి దేవుడు మనలను ప్రేమించి తన రెక్కల నీడలో మనలను కాపాడి ఆయన అనుగ్రహింపజేసిన అవకాశాన్ని బట్టి ప్రభుకు స్తోత్రము చెల్లించబద్దులమై ఉన్నాం. കർത്താവ് നമ്മെ സ്നേഹിച്ച് നമുക്ക് നൽകിയ ഈ നല്ല അവകാശത്തിനായി കർത്താവിന് സ്തോത്രം പറയുവാൻ നാം കടമപ്പെട്ടിരിക്കുന്നു. పరిశుద్ధ గ్రంథమైన బైబిల్ నుండి మనము రాజుల మొదటి గ్రంథం 2వ అధ్యాయం 4వ వచనాన్ని చదువుకుంటున్నాం. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും നാം രാജാക്കന്മാരുടെ 1ാം പുസ്തകം 2ാം അധ്യായത്തിന്റെ 4ാം വാക്യത്തിൽ വായിക്കാം. అప్పుడు నీ పిల్లలు తమ ప్రవర్తన విషయంలో జాగ్రత్తగా నుండి నా ఎదుట తమ పూర్ణ హృదయముతోను పూర్ణ మనసుతోను సత్యమును అనుసరించి నడుచుకుని ఎడల ఇశ్రాయేలీయుల రాజ్య సింహాసనం మీద ఆసీనుడగు ఒకడు నీకు ఉండక మారడని యెహోవా నన్ను గూర్చి ప్రమాణము చేసిన మాటను స్థిరపరచును. చదవబడిన ఈ లేఖనం కొరకై ప్రార్థన చేద్దాం. వాయిച്ച వేద భాగతున నేను ప్రార్థిക്കാം. జీవాధిపతి అయిన మా దేవ, ఘనుడవైన మా ప్రియ ప్రభువా, మహాఘనత వహించిన మా రాజా, మీ గణనామమునకు వేలాది వందనాలు, కోటాను కోట్లు స్తుతులు స్తోత్రాలు చెల్లిస్తూ ఉన్నాం. ജീവാധിപതിയായി ഞങ്ങളുടെ ദൈവമേ, ഘനമുള്ള കർത്താവേ, വിശുദ്ധനായ കർത്താവേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിനായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. మమ్మల్ని ఎంతో ఎక్కువగా ప్రేమించి సారికి మీ పాద సన్నిధికి నడిపించి మీ వాక్యములో ఉన్న వాస్తవాలు తేటగా గ్రహించున్నట్లు మీ సహాయం ఇచ్చి బలపరుస్తున్నందుకు స్తోత్రములు. ഞങ്ങളെ ഇതുവരേക്കും അത്ഭുതമായി നടത്തി ഞങ്ങൾക്ക് ഓരോ സമയങ്ങൾക്കും ആവശ്യമായ ఆలోచనలు തന്നു നടത്തിയ ദൈവത്തിനായി അങ്ങ് സ്തുതിക്കുന്നു. అన్ని విషయాల్లో మీకు రావలసిన మహిమ ప్రభావములను మీరు ఆపాదించుకొనమని కోరుచు എല്ലാ കാര്യങ്ങളിലും വരുന്ന മഹത്വവും ഘനവും അങ്ങേക്ക് കൊണ്ടുവരുവാൻ സഹായിക്കണമെന്ന് ചോദിച്ചുകൊണ്ട് మా ప్రభువు రక్షకుడైన యేసు క్రీస్తు నామమున వేడుచు ఉన్నాము తండ్రి. ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തു നാമത്തിൽ കേൾക്കുന്ന പിതാവേ, ఆమేన్. ఆమేన్. ప్రభునందు ప్రియులారా, దావీదు దేవుడు తనకు చేసిన ప్రమాణాన్ని తన కుమారుడైన సొలొమోనుకు జ్ఞాపకం చేస్తూ ఉన్నాడు. കർത്താവ് ദാവീദോട് കൂടെ പറഞ്ഞ ഉടമ്പടിയെ കുറിച്ച് ദാവീദ് സൊലൊമോനോട് ഓർമ്മിപ്പിക്കുന്നു. దేవుడు ఏదైతే ప్రమాణాన్ని చేశాడో ఆ ప్రమాణాన్ని నెరవేర్చమని ఆయన నెరవేరుస్తాడు. కాబట్టి స్థిరపరచడానికి నీవు సమ్మతించాలనే విషయాన్ని చెప్పాడు. കർത്താവ് പറയുന്ന എല്ലാ ഉടമ്പടികളും കർത്താവ് നിറവേറ്റുന്നു. എങ്കിലും അതിനെ സമർത്ഥമാക്കുവാൻ, സഫലമാക്കുവാൻ നാം സമ്മതിക്കേണ്ടത് ആവശ്യമാകുന്നു. దైవ గ్రంథంలో ప్రమాణము అనేది చాలా ప్రాముఖ్యమైనది. വചനത്തിൽ വായിക്കുമ്പോൾ ഉടമ്പടി എന്ന് പറയുന്നത് അത് വിശേഷമായത്. ఈ ప్రమాణాన్ని గురించి మనం చెప్పుకుంటూ దేవుడు మానవునితో చేసిన ప్రమాణం, మానవుడు దేవునితో చేసిన ప్రమాణం, ఇద్దరు వ్యక్తుల మధ్య ఉన్న ప్రమాణం. ഈ ഉടമ്പടിയെ കുറിച്ച് നാം വായിക്കുമ്പോൾ ദൈവം മനുഷ്യനോട് ചെയ്ത ഉടമ്പടി ഉണ്ട്, മനുഷ്യൻ ദൈവത്തോട് ചെയ്ത ഉടമ്പടി ഉണ്ട്, മനുഷ്യൻ മനുഷ്യനോട് ചെയ്ത ഉടമ്പടികളും ഉണ്ട്. ఈ ప్రమాణమును గురించిన సంగతులు మనము దాదాపు గత 2 వర్తమానాలలో సంగతులను మనం విన్నాం. ഈ ഉടമ്പടിയെ കുറിച്ചുള്ള കാര്യങ്ങളെ കഴിഞ്ഞ 2-3 നാളുകളിൽ നമ്മുടെ ചിന്തയിൽ നാം ചിന്തിച്ചു. ఈరోజు మనము గైకొనవలసిన విశేషమైన ప్రమాణం కొరకు మీకు ఒక సంగతి చెప్పాలని నేను ఆలోచన కలిగి ఉన్నాను. ഇന്നത്തെ പഠനത്തിൽ നാം ഏവരും കൈക്കൊള്ളേണ്ട ഒരു വിശേഷമായ പ്രമാണത്തെ കുറിച്ച്, ഉടമ്പടിയെ കുറിച്ച് സംസാരിക്കുവാനിരിക്കുന്നു. తిమోతికి రాసిన 2వ పత్రిక 1వ అధ్యాయం 13వ వచనాన్ని మనం చదువుకుందాం. തിമോഥെയോസിന്റെ 1ാം ലേഖനം 2ാം അധ്യായത്തിന്റെ 13ാം വാക്യത്തെ നാം വായിക്കാം. మనము నమ్మదగని
సారీ, రెండవ పత్రిక మొదటి అధ్యాయం 13వ వచనం. ഒരു ചെറിയ കറക്ഷൻ, സോറി. തിമോഥെയോസിന്റെ 1-ാം പുസ്തകം 1-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം. క్రీస్తు యేసునందు ఉంచవలసిన విశ్వాస ప్రేమలు కలిగిన వాడవై నీవు నా వలన వినిన హితవాక్య ప్రమాణమును గైకొనుము అన్నాడు. ക്രിസ്തു യേശുവിൽ കൂടെ നീ എന്റെ പക്കൽ നിന്ന് പഠിച്ച ഉപദേശങ്ങളിൽ നീ വിശ്വസ്തരായിരിക്കുക എന്ന് പറയുന്നു. ఇక్కడ హితవాక్య ప్రమాణం, അവിടെ വചന പ്രമാണം എന്നൊരു വാക്ക് നാം കാണുന്നു. హితవాక్యము అనంటే ఆరోగ్యము గల వాక్యం అని అర్థం. അത് നമുക്ക് ശക്തി പകരുന്ന, ആരോഗ്യം നൽകുന്ന വാക്യം എന്നുള്ള അർത്ഥം അതിൽ നാം കാണുന്നു. ఇక్కడ ముందుగా రెండు మాటలు చెప్పబడ్డాయి. క్రీస్తు యేసునందు ఉంచవలసిన విశ్వాస ప్రేమలు కలిగిన వాడవై. അവിടെ രണ്ട് വാക്ക് നാം കാണുന്നു. ക്രിസ്തു യേശുവിന്മേലുള്ള വിശ്വാസവും സ്നേഹവും ഉള്ളവനായി ഇരി എന്ന് നാം വായിക്കുന്നു. కనుక విశ్వాస ప్రమాణం చాలా ప్రాముఖ్యమైనది. അതുകൊണ്ട് വിശ്വാസ പ്രമാണം അത് വളരെയധികം అది പ്രാമുഖ്യമായ കാര്യം. అది దేవునికి మనకు మధ్య ఉన్నటువంటి ప్రమాణం. അത് ദൈവത്തിനും നമുക്കും ഇടയെ ഇരിക്കുന്ന ഒരു ഉടമ്പടി. మనలో ఉన్న నమ్మకత్వాన్ని తెలియజేసే ప్రమాణం. നമ്മളുടെ അകത്തിരിക്കുന്ന വിശ്വസ്തതയെ വെളിപ്പെടുത്തുന്ന ഒരു പ്രമാണം. అంటే దేవుణ్ణి మనము నమ్ముట, దేవుడు మనలను నమ్ముట, ఇదే మన మధ్య ఉన్న ఒక గొప్ప ప్రమాణం. ഈ പ്രമാണത്തെ കുറിച്ച് വായിച്ചാൽ നാം ദൈവത്തെ വിശ്വസിക്കുന്നു, കർത്താവ് നമ്മെ വിശ്വസിക്കുന്നു. അത് തന്നെ ആ പ്രമാണം. ప్రమాణము మాత్రమే కాదు, అది క్రియలతో కూడినదిగా, విశ్వాసం అనేది ఒక క్రియలతో కూడినదిగా ఉండాలనే విషయాన్ని చెప్పాడు. അത് പ്രമാണം വെറും വാക്കുകൾ കൊണ്ടുള്ളതല്ല, അത് പ്രവർത്തികൾ മുഖാന്തരം ഉള്ളതാകുന്നു. కాబట్టి ప్రభునందు ప్రియులారా, జీవము గల దేవుని వాక్యంలో మనం ఆలోచన చేసినప్పుడు ప్రమాణము అనేది ఒక నిబద్ధత కలిగినదిగా ఉంటుంది. വചനത്തിൽ നാം വായിക്കുമ്പോൾ പ്രമാണം എന്നുള്ളത് അത് ചില കണ്ടീഷൻസ്, നിബന്ധനകൾക്ക് ഉൾപ്പെട്ടതാകുന്നു. అదే అక్కడ విశ్వాస అన్నాడు, ప్రేమ అన్నాడు. ആ കണ്ടീഷൻസ് തന്നെ, ആ നിബന്ധനകളുള്ള കാര്യം, രണ്ട് കാര്യം. ഒന്ന് നീ വിശ്വാസം, ഇന്നൊന്ന് സ്നേഹം. ఈ ప్రేమ అనేది కూడా అది దేవునికి మానవునికి మధ్యనే ఉండేది. ആ സ്നേഹം എന്ന് പറയുന്നതും ദൈവത്തിനും മനുഷ്യനും ഇടയെ ഇരിക്കുന്നതാകുന്നു. మనలను దేవుడు ప్రేమించాడు, మనము కూడా ఆయనను ప్రేమించాలి. നമ്മെ ദൈവം സ്നേഹിച്ചു, നാമും ദൈവത്തെ സ്നേഹിക്കുന്നു. ఆయన ప్రేమించి మన నిమిత్తము తన ప్రాణము పెట్టాడు. നമ്മെ സ്നേഹിച്ചത് മുഖാന്തരം തന്റെ ജീവനെ നമുക്ക് വേണ്ടി നൽകി. మనము ఆయన ప్రేమించి ప్రాణం పెడతామా? അതുപോലെ നാം കർത്താവിനെ സ്നേഹിച്ച് നമ്മുടെ ജീവനെ കൊടുക്കുന്നു. మనం ప్రాణం పెట్టలేము, కానీ ఒక చర్య అయితే మనలో ఉంటుంది. നാം ജീവൻ കൊടുത്തില്ലെങ്കിൽ ഒരു ക്രിയ, പ്രവർത്തിയെങ്കിലും നമ്മുടെ കാണേണ്ടതാണ്. ఏమిటి అనంటే, నా కొరకు ప్రాణం పెట్టినటువంటి ప్రభు పట్ల నేను కలిగి ఉండవలసిన కృతజ్ఞత అనేది. അത് എങ്ങനെയെന്ന് കേട്ടാൽ, നമുക്കായി പ്രാണൻ ജീവൻ നൽകിയ രക്ഷിതാവിനെ വേണ്ടി നാം സ്നേഹം, നന്ദിയുള്ളവരായി, ആ നന്ദി പ്രകടിപ്പിക്കുന്നവരായി ഇരിക്കണം. నిజమే, దేవుడు చూపిన ప్రేమకు మనము చూపించవలసిన ప్రేమ అది ఎలా అంటే ఆయన పట్ల కృతజ్ఞత. കർത്താവ് നമുക്ക് നൽകിയ സ്നേഹത്തിന്റെ പ്രദർശനം എങ്ങനെയെന്ന് വെച്ചാൽ നാം കർത്താവ് നൽകുന്ന നന്ദി. కనుక ఈ రెండు చాలా ప్రాముఖ్యమైనది, విశ్వాసము, ప్రేమ. അതുകൊണ്ട് ഇത് രണ്ടും വളരെ പ്രാമുഖ്യമായ കാര്യം, വിశ్వాసവും స్నేహము. అయితే ఇక్కడ నీవు నా వలన వినిన హితవాక్య ప్రమాణమును గైకొను. హితవాక్యం, ఆరోగ్యకరమైన బోధ, అది ప్రమాణంగా చెప్పాడు. നീ എന്റെ പക്കൽ കേട്ട് പ്രമാണത്തിന്റെ സ്നേഹത്തോടും വിശ്വാസത്തോടും കൈക്കൊള്ളുക.
దేవుడు మానవునితో చేసిన ప్రమాణాలు ఎంతో విశేషమైనవిగా, విస్తారమైనవిగా మనము చూడగలం. കർത്താവ് മനുഷ്യനോട് ചെയ്ത പ്രമാണം അത് വിശേഷമായും വിസ്താരമായും ഇരിക്കുന്നു നാം ചിന്തിച്ചു. మనం ఇంతకు మునుపు దేవుడు ఇశ్రాయేలీలతో చేసిన ప్రమాణం అది ఒక్కటి కూడా తప్పిపోకుండా ఆయన ఆ మాట నెరవేర్చినట్లుగా మనము చూస్తాం. അതുപോലെ ദൈവം ഇസ്രായേൽ മക്കളോട് ചെയ്ത പ്രമാണം അതിനെ കർത്താവ് നിറവേറ്റിയതെ കുറിച്ചും നാം വായിക്കുന്നു. కొన్ని విషయాలు మనం ఆలోచన చేసినప్పుడు యెహోషువ గ్రంథములో ఆ మాట మనకి గుర్తొస్తుంది. ചില കാര്യങ്ങൾ നാം ചിന്തിക്കേണ്ടത് അതിന് നാം യോശുവ പുസ്തകത്തിൽ വായിച്ച് ചിന്തിക്കുവാൻ സാധിക്കുന്നു. చూడండి, యెహోషువ గ్రంథం 21వ అధ్యాయం 43, 44 వచనాలు. യോശുവ പുസ്തകം 21 അധ്യായത്തിന്റെ 43, 44 വാക്യങ്ങൾ. యెహోవా ప్రమాణము చేసి వారి పితరులకిచ్చేదనని చెప్పిన దేశమంతయు, ఆయన ఇశ్రాయేలీలకిచ్చేదనని చెప్పిన దేశమంతయు ఇశ్రాయేలీలకు అప్పగించెను. వారు దాన్ని స్వాధీనపరచుకొని దానిలో నివసించిరి. యెహోవా వారి పితరులతో ప్రమాణము చేసిన వాటన్నింటి ప్రకారం అన్ని దిక్కులయందు వారికి విశ్రాంతి కలుగజేసెను. యెహోవా వారి శత్రువులందరినీ వారి చేతికి అప్పగించి ఉండెను కనుక వారిలో నొకడును ఇశ్రాయేలు ఎదుట నిలువలేకపోయెను. యెహోవా ఇశ్రాయేలులకు సెలవిచ్చిన మాటలన్నింటిలో ఏదియూ తప్పకుండా తప్పి ఉండలేదు, అంతయు నెరవేరెను అన్నాడు. చదువుకున్న ఈ వచన భాగములో యెహోవా ప్రమాణము చేసి అన్నాడు. 43వ వచనం. കർത്താവ് യോശുവോട് കൂടെ ചെയ്ത ഉടമ്പടിയെ കുറിച്ച് വായിക്കുമ്പോൾ ജനങ്ങൾ തുടർന്നും കർത്താവിനെ സ്നേഹിക്കുവാനും സ്വീകരിക്കുവാനും ഉള്ളതായി കർത്താവ് ചെയ്ത ഉടമ്പടിയായി നാം കാണുന്നു. పితరులకిచ్చేదనని చెప్పిన దేశమంతయు ഇശ്രായേലീలకు അപ്പగించినట్లుగా చూస్తాం. തന്റെ പിതാക്കന്മാർക്ക് സ്നേഹിച്ച് നൽകിയ ദേശത്തെ അവരുടെ കയ്യിൽ കൊടുത്തതിനെ കുറിച്ച് നാം വായിക്കുന്നു. దేవుడు వారి పితరులతో ప్రమాణము చేసిన దేశములో ప్రియులారా మనం ఆలోచన చేసినప్పుడు అన్ని దిక్కుల యందు వారికి విశ్రాంతి కలుగజేసెను అని వ్రాయబడింది. ദൈവം തന്റെ മക്കൾക്ക് നൽകിയ ആ ദേശത്തിൽ എല്ലാ സൈഡിൽ നിന്നും അവർക്ക് విశ్రాంతి നൽകിയതിനെ കുറിച്ച് നാം വായിക്കുന്നു. చూసారా, ఆయన ప్రమాణము చేశాడు, ఆ దేశానికి తెస్తానని, ఇస్తానని, తెచ్చాడు, ఇచ్చాడు. ఇచ్చిన తర్వాత అందులో వారు నివసించిరి అని మనం చూస్తున్నాం. അവരെ വിളിച്ചു, അവർക്ക് ദേശത്തെ കൊടുത്തു. యెహోవా ప్రమాణము చేసి తన పితరులతో ప్రమాణము చేసిన వాటన్నింటి ప్రకారం అన్ని దిక్కుల యందు వారికి విశ్రాంతి కలుగజేసెను అన్నాడు. അവർക്ക് പറഞ്ഞതുപോലെ തന്നെ എല്ലാ സൈഡിൽ നിന്നും അവർക്ക് దేవుడు చెప్పిన ఏ మాటైనా, ఇచ్చిన ఏ మాటైనా ఆయన తప్పిపోనివాడుగా, ఆయన మాట ఇచ్చి నెరవేర్చేవాడుగా ఉన్నట్లు మనము చూడగలం. കർത്താവ് വാക്ക് കൊടുത്ത് വാക്കിനെ കുറിച്ച് നാം കാണുന്നു. దేవుని వాక్యములో అన్ని దిక్కుల యందు విశ్రాంతి కలుగు చేశాడు. అన్ని దిక్కులలో వారికి విశ్రాంతిని కలుగు చేశాడు. അവരുടെ ദേശത്തിൽ എല്ലാ സൈഡിൽ നിന്നും അവർക്ക് శత్రువులందరినీ వారి చేతికి అప్పగించాడు.
శత్రుక్കളే ఎల్లాం కయ్యిల్ ఏల్పించి కొడుతు. అలాగున జీవితాన్ని మనం ఆలోచన చేసినప్పుడు మనకు ప్రతి విషయంలో ఒక గొప్ప పాఠం ఉన్నది. അങ്ങനെ ഒരു വലിയ പാഠം നാം ഇതിൽ കാണുന്നു. కనుక అన్ని దిక్కుల వారికి విశ్రాంతినిచ్చాడు అని అంటే నిజంగా ఆయన ఎంత గొప్పవాడు అనే విషయం మనకు అర్థమవుతుంది. കർത്താവ് എല്ലാ സൈഡിലുമുള്ള ജനങ്ങൾക്ക് വിശ്രാന്തി നൽകി എന്ന് പറഞ്ഞാൽ അത് എത്ര വലിയ ദൈവം എന്നുള്ളത് നാം മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. చివరి మాట చదివినప్పుడు 44లో యెహోవా ఇశ్రాయేలుకు సెలవిచ్చిన మాటలన్నింటిలో ఏదియు తప్పి ఉండలేదు, ఏదియు తప్పి ఉండలేదు, అంతయు నెరవేరెను అన్నాడు. ഒടുവിലത്തെ വാക്ക് 44 വാക്യത്തിന്റെ ഒടുവിലത്തെ വാക്കിൽ നാം വായിക്കുന്നു, പറഞ്ഞ ഒരു വാക്കും ఇశ్రాయేలుకు సెలవిచ్చిన వాటన్నింటిలో ఏది 45 21:44 యెహోషువ జాషువా. సరే ప్రియులారా, దేవుడు మాట ఇస్తే ఆయన ఎప్పుడు తప్పిపోయేవాడు కాడు. കർത്താവ് വാക്ക് കൊടുത്താൽ അത് ഒരിക്കലും തെറ്റിപ്പോകുന്നതല്ല. అంతయు నెరవేరెను అనే మాట మనం చూస్తున్నాం. എല്ലാം കർത്താവ് നിറവേറ്റുന്നവൻ എന്നുള്ള വാക്ക് നമ്മോടെ കാണുന്നു. అలాగునని దేవుని వాక్యంలో ఎన్నో విషయాలు చాలా స్పష్టంగా దివ్యంగా వ్రాయబడ్డాయి. അതുപോലെ കർത്താവിന്റെ വചനത്തിൽ എത്രയോ കാര്യങ്ങൾ വ്യക്തമായും ശക്തമായും എഴുതപ്പെട്ടിരിക്കുന്നു. 22వ అధ్యాయం 4వ వచనాన్ని చదివినప్పుడు 22ാം അധ്യായത്തിന്റെ 4ാം വാക്യം വായിക്കുമ്പോൾ, ఇప్పుడు మీ దేవుడైన యెహోవా మీ సహోదరులతో చెప్పినట్లు వారికి నెమ్మది కలుగజేసి ఉన్నాడు. కాబట్టి మీరిప్పుడు యెహోవా సేవకుడైన మోషే యోర్దాను అవతలకు మీకు స్వాస్యముగా ఇచ్చు దేశములో మీ నివాసములకు తిరిగి వెళ్ళుడి అన్నాడు. ഇപ്പോൾ കർത്താവ് നിങ്ങളെ സ്നേഹിച്ച് നിങ്ങൾക്ക് നൽകിയ ഈ ദേശത്തിലേക്ക് വീണ്ടും തിരിച്ചു ചെല്ലുക എന്ന് പറയുന്നു. కాబట్టి విషయాన్ని మనం ఆలోచన చేసినప్పుడు దేవుని ప్రజల చుట్టూ ఆయన వలయం వలె ఉండి ఆయన ప్రజలకు నెమ్మదిని కలుగజేసేవాడుగా ఉన్నాడు. നാം കർത്താവിന്റെ വാക്കുകൾക്ക് ഉட்പട്ടവരായിരിക്കുമ്പോൾ കർത്താവ് നമുക്ക് നിമ്മതി നൽകുന്നവനായിരിക്കുന്നു. కనుక మన దేవుని మీద ఆనుకొని మనం ముందుకు కొనసాగుతుంటే ఆయన మనకు చక్కని సత్యాన్ని, హిత వాక్యాన్ని ఆయన నేర్పించేవాడుగా ఉన్నాడు. അതുകൊണ്ട് കർത്താവിന്റെ വചനത്തെ നാം വിശ്വസിച്ച് കർത്താവിന്റെ കീഴ്പ്പെട്ട് കിടന്നാൽ കർത്താവിന്റെ വാക്കുകളെ കർത്താവ് നിറവേറ്റുന്നവനായി ഇരിക്കുന്നു. హితవాక్య ప్రమాణం, ఆరోగ్యకరమైన బోధ, ఆయన ఏది చెప్పినా ఇక్కడ చదువుకున్నాం, ఏదియూ తప్పి ఉండలేదు, మాటలలో కూడా తప్పి ఉండలేదు అని మనం చూస్తున్నాం. സ്നേഹവാക്യ പ്രമാണം, തന്റെ വാക്കിന്റെ പ്രമാണം, ഏതെല്ലാം പറഞ്ഞോ അതൊന്നും തെറ്റാതെ നിറവേറ്റിയ പ്രമാണം എന്ന് കർത്താവിന്റെ പ്രമാണത്തെ കുറിച്ച് നാം വായിക്കുന്നു. కనుక ప్రమాణాన్ని ఖచ్చితంగా నిలబెట్టుకోవాలి. చాలా మంది నిలబెట్టుకోలేరు, అది పొరపాటు. അത് ഈ കാര്യത്തിൽ ധാരാളമായ ജനങ്ങൾ വിശ്വസ്തരായില്ല എന്നുള്ളത് ഒരു കുറവായിരിക്കുന്നു. కనుక ప్రతి వ్యక్తి కూడా దైవికమైన ఆలోచన కలిగి ప్రమాణాన్ని నిలబెట్టుకునే ప్రయత్నం చేయాలి. അതുകൊണ്ട് ഓരോ വ്യക്തികളും നാം ഈ കാര്യത്തെ കുറിച്ച് ആലോചിച്ച് നാം ചിന്തിക്കുന്നത് വലിയ ആവശ്യമായ ഒരു കാര്യമാകുന്നു. ఇక్కడ మనము చూసినప్పుడు
ഇവിടെ നാം ప్రమాణము ചിന്തിക്കുമ്പോൾ నెరవేర్చుట అంటే యెహోషువ గ్రంథం 22వ అధ్యాయం 5వ వచనము చదువుకున్నప్పుడు మనకి కొంత అర్థమవుతుంది. നാം ഈ കാര്യത്തെ യോശുവ 22 അധ്യായം 5 വാക്യം നാം വായിക്കുമ്പോൾ നാം വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. అయితే మీ పూర్ణ హృదయముతోను మీ పూర్ణ ఆత్మతోను నీ దేవుడైన యెహోవాను ప్రేమించుచు ఆయన మార్గములన్నింటిలో నడుచుకొనుచు ఆయన ఆజ్ఞలు గైకొనుచు ఆయనను హత్తుకొని ఆయనను సేవించుచు యెహోవా సేవకుడైన మోషే మీకు ఆజ్ఞాపించిన ధర్మమును ధర్మశాస్త్రమును అనుసరించి నడుచుకొనుడి అని చెప్పారు. നിന്നെ നിങ്ങളെ സ്നേഹിച്ച് കർത്താവ് മോശെ മുഖാന്തരം കൊടുത്ത ധർമ്മത്തെയും അവന്റെ ന്യായ പ്രമാണത്തെയും നിങ്ങൾ കൈക്കൊണ്ട് നടക്കുക എന്ന് കർത്താവ് പറയുന്നു. ఆ ప్రమాణాన్ని మనం నెరవేరుస్తున్నాం అని అనడానికి ఇవన్నీ క్రియలతో కూడినటువంటి చర్యలు. ഇത് പ്രമാണത്തെ നാം നിറവേറ്റുന്നുവെങ്കിൽ അത് പ്രമാണത്തെ ക്രിയകൾ മുഖാന്തരം പ്രവർത്തികൾ മുഖാന്തരം നാം നിറവേറ്റുന്ന കാര്യങ്ങളാകുന്നു. ఒకటి ప్రేమించుచు అన్నాడు. ഒന്ന് സ്നേഹിക്കണം എന്ന് പറയുന്നു. ఎలా ప్రేమించాలి? పూర్ణ హృదయముతో పూర్ణాత్మతో. എങ്ങനെ സ്നേഹിക്കണം? പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും. రెండు నడచుకొనుచు అన్నాడు. ఆయన మార్గములన్నింటిలో నడుచుకొనుచు అన్నాడు. ദൈവത്തിന്റെ വാക്കുകളെ കേട്ട് കർത്താവിന്റെ വാക്കുകൾ പ്രകാരം നടക്കണമെന്ന് വായിക്കുന്നു. మూడు గైకొనుచు అన్నాడు. ఆయన ఆజ్ఞలన్నీ గైకొనుచు అన్నాడు. അതിന്റെ കർത്താവിന്റെ വാക്കുകളെ നാം കൈക്കൊള്ളണമെന്ന് പറയുന്നു. నాలుగు ఆయనను హత్తుకొని అన్నాడు. കർത്താവിന്റെ വിശ്വസ്തതയും കർത്താവിടെ വെളിപ്പെടുത്തുന്നു. ఐదు ఆయనను సేవించుచు అన్నాడు. അഞ്ചാമതായി കർത്താവിനെ സേവിക്കണം എന്ന് പറയുന്നു. ఆరు మోషే మీకు ఆజ్ఞాపించిన ధర్మము అన్నాడు. ആറാമതായി മോശെ നിങ്ങൾക്ക് നൽകിയ പ്രമാണങ്ങൾ ധർമ്മത്തെ കുറിച്ച് പറയുന്നു. ఏడవది ధర్మశాస్త్రమును అనుసరించుడి అన్నాడు. ഏഴാമതായി ആ ശാസ്ത്രത്തെ ആ പ്രമാണത്തെ അനുസരിക്കണമെന്ന് പറയുന്നു. కనుక ప్రతి ఒక్కరు కూడా ఇవి ఎప్పుడైతే మనము జరిగిస్తామో ఆయన చెప్పిన ప్రమాణాన్ని మనము నెరవేర్చిన వారం, ఆయన ప్రమాణం చేసింది మన పక్షంగా నెరవేర్చేవాడై ఉంటాడు. ഈ കാര്യങ്ങൾ നാം എപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രവൃത്തിയിലാക്കുന്നു അപ്പോൾ കർത്താവ് നമുക്ക് നൽകിയ പ്രമാണത്തെ നാം നിറവേറ്റുന്നവരായി മാറുന്നു. కనుక ప్రతి ఒక్కరూ ఈ విషయాన్ని జాగ్రత్తగా ఆలోచన చేసి దైవ ప్రమాణాల విషయంలో నిర్లక్ష్యం అనేది మనకు తగదు. നാം ഏവരും ഈ കാര്യത്തെ കുറിച്ച് ആലോചിച്ച് ദൈവത്തിന്റെ പ്രമാണത്തെ സ്നേഹിക്കുന്നവരായി ഇരിക്കണം എന്നുള്ളത് നമ്മുടെ ആഗ്രഹം. ప్రమాణమును నెరవేర్చుట అది మనకు ప్రయోజనం. നാം നമ്മുടെ പ്രമാണത്തെ നിറവേറ്റിയാൽ അത് നമുക്ക് ലാഭം പ്രയോജനത്തെ കൊണ്ടുവരുന്നു. కనుక ప్రతి ఒక్కరూ ఈ విషయాలను అర్థం చేసుకొని ప్రభువుకు మహిమకరంగా జీవించడం అది ఎంతో క్షేమదాయకం. അതുകൊണ്ട് നാം എപ്പോഴും കർത്താവിന്റെ പ്രമാണങ്ങളെ നിറവേറ്റുന്നവരായി ജീവിക്കുന്നത് നമുക്ക് വലിയ നന്മകളെ കൊണ്ടുവരുന്നു. హితవాక్యం ఆరోగ్యకరమైన వాక్యం. ఆ ప్రమాణం వాక్య ప్రమాణం అంటే మనం ఏ పని చేసినా వాక్య తూకానికి సరిపోయేటట్లుంటే ప్రమాణాన్ని నెరవేర్చిన వారం అవుతాము. പ്രമാണം എന്ന് പറയുന്നത് വാക്യത്തിലുള്ള പ്രമാണം ഏത് പണി നമ്മൾ ചെയ്താലും വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ കാണപ്പെടേണ്ടതാകുന്നു. అదే చెప్పాడు దేవుని వాక్యంలో తన కుమారుడైన సొలొమోనుతో. దేవుడు చేసిన ప్రమాణమును నెరవేర్చునట్లు ఆ మాట స్థిరపడునట్లుగా ప్రవర్తించాలి. അത് തന്നെ പറയുന്നു, എന്റെ മകനായ ശലോമോനോട് പറഞ്ഞ വാക്കുകൾ നിറവേറ്റുന്നതിനായി പ്രമാണിക്കണമെന്ന് പറയുന്നു. ప్రతి ఒక్కరూ ఈ సత్యాన్ని గుర్తించి ప్రభువుకు అనుకూలులుగా మారాలని ప్రేమతో మనవి చేస్తూ ప్రార్థన చేసుకుందాం. അതുകൊണ്ട് ഈ കാര്യത്തെ നാം മനസ്സിൽ കരുതിക്കൊണ്ട് കർത്താവിന്റെ മഹത്വം കൊണ്ടുവന്ന് ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം.
పరిశుద్ధుడవైన మా ప్రభువా, మీ ఘననామానికి స్తోత్రము చెల్లిస్తున్నాం. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ വിലയേറിയ നാമത്തിന് സ്തോത്രം. మమ్మను ప్రేమించి మా జీవితంలో గొప్ప కార్యాలను చేసేవాడవైనందుకు స్తోత్రములు. ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന വലിയ പ്രവർത്തികൾക്ക് അങ്ങ് സ്തുതിക്കുന്നു. మీరు చెప్పిన ఏ విషయమైనా మేము తప్పక పాటించి ప్రమాణము నెరవేర్చి ప్రయోజనాలను పొందుకునే వారిగా సిద్ధము చేయమని కోరుచు, അങ്ങ് ഞങ്ങൾക്ക് കൽപ്പിച്ച വാക്കുകളെ കൈക്കൊണ്ട് എല്ലാ പ്രമാണങ്ങളെയും നിറവേറ്റുന്നവരായി ജീവിക്കുവാൻ സഹായിക്കണമെന്ന് ചോദിച്ചുകൊണ്ട് మా ప్రభు అయిన యేసు క్రీస్తు నామమున వేడుచూ ఉన్నాము తండ్రి. ഞങ്ങളുടെ രക്ഷിതാവായ യേശു നാമത്തിൽ കേൾക്കുന്ന പിതാവേ, ఆమేన్. ആമേൻ. ప్రభునందు ప్రియులారా,